സമൂഹത്തിൽ നീതി നിഷേധിക്കപ്പെടുന്നവരുടെയും സാമൂഹിക വ്യവസ്ഥിതിയിൽ ചൂഷണം അനുഭവിക്കുന്ന നിരാലംബരുടെയും പ്രശ്നങ്ങൾക്ക് വ്യവസ്ഥാപിതമായ നിയമവ്യവസ്ഥയുടെയും ഭരണഘടനയുടെയും അന്തസ്സ് ഉയർത്തിപ്പിടിക്കും വിധമുള്ള പരിഹാരമാർഗങ്ങൾ കണ്ടെത്തിക്കൊടുക്കുകയും ഇന്ത്യ മഹാരാജ്യത്തിന്റെയും ഒപ്പം നമ്മുടെ കൊച്ചു കേരളത്തിന്റെയും ആശയം പ്രതീക്ഷയുമായ ലോകമെമ്പാടുമുള്ള പ്രവാസി മലയാളി സമൂഹത്തിന്റെ നാട്ടിലും വിദേശത്തുമായി നേരിടുന്ന വിവിധങ്ങളായ സാമൂഹിക പ്രശ്നങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൂടി സഹകരണത്തോടുകൂടി പരിഹാരം കാണാൻ സാധിച്ചു എന്നതും ചുരുങ്ങിയ കാലം കൊണ്ട് ജനമനസ്സുകളുടെ ഇടയിൽ അനിഷേധ്യമായ ഒരു സ്ഥാനം നേടാൻ SOCക്ക് സാധിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ അന്തസത്ത കാത്തുസൂക്ഷിക്കും വിധമുള്ള പ്രവർത്തന മികവുകൾ നേടിയെടുക്കുവാൻ അല്ലെങ്കിൽ സാമൂഹികമായ ചലനങ്ങൾ സൃഷ്ടിക്കുവാൻ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു കൂട്ടം പൗരന്മാരുടെ ഒത്തുചേരലിലൂടെ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് SOC ഇവിടെ. SOCയുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഊർജ്ജവും പ്രചോദനവും ഉൾക്കൊണ്ട് യഥാർത്ഥ പൗരബോധം എന്തെന്ന് തിരിച്ചറിഞ്ഞ് മുഖ്യധാരയിലേക്ക് കടന്നുവരാൻ നാനാജാതി മതസ്ഥരായ പൊതുജനങ്ങൾ തയ്യാറാവുന്നു എന്നതിൽ നിന്നും SOC എന്ന സംഘടനയുടെ പ്രാധാന്യവും പ്രവർത്തന മികവും ചെറുതല്ല എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക വേർതിരിവുകൾക്കപ്പുറം മാനവികതയ്ക്ക് ഊന്നൽ നൽകുന്ന പ്രവർത്തന ശൈലി മറ്റാർക്കും അനുകരണീയമായ ഒന്നാണ്. ഒരുപക്ഷെ SOCക്ക് മാത്രം അവകാശപ്പെടാവുന്ന മേന്മകളിൽ ഒന്നുകൂടിയാണിത് എന്നും പറയേണ്ടി വരും. കർമ്മനിരതരായ പ്രവർത്തകരുടെ സന്മനസ്സും കൂട്ടായ്മയും ഒന്നുകൊണ്ട് മാത്രമാണ് സൗണ്ട് ഓഫ് സിറ്റിസൺസിന് ഇത്രയധികം ജനപിന്തുണ നേടുവാനായത്. ഈ സംരംഭത്തെ കേരളത്തിൽ നടക്കുന്ന ഈ ഒരു വലിയ സംരംഭത്തെ പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് അവർക്ക് ഉത്തേജനം നൽകുന്നതോടൊപ്പം എല്ലാ ഭാവുകങ്ങളും പൂച്ചെണ്ടുകളും നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുകയാണ്. സൗണ്ട് ഓഫ് സിറ്റിസൺ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. അവർ ഇതിൻ്റെ മുൻനിരയിലെത്തി അവർ പ്രവർത്തിച്ചു വരികയാണ്. അവർക്ക് നമ്മൾ വേണ്ട സഹായങ്ങളോ അനുമോദനങ്ങൾ നൽകിയാണ്. അവർ വളർന്ന് വലുതായി കേരളത്തിൻ്റെ ഭാവി തന്നെ മാറ്റട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. സൗണ്ട് ഓഫ് സിറ്റിസന് എൻ്റെ ഗ്രൂപ്പിൽ പ്രവർത്തിക്കുന്ന പലരും UK നമ്മുടെ സുഹൃത്തുക്കളും ഒക്കെയാണ്. അവർക്ക് വേണ്ടുന്ന എല്ലാ സഹകരണങ്ങളും നാട്ടിൽ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരായാലും എല്ലാവരും അത് വളരെ കൃത്യമായി പ്രവർത്തിച്ച് ഇതൊരു വലിയ വിജയമാണ്. SOCയുടെ നാളിതുവരെയുള്ള പ്രവൃത്തി പദത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. റോഡ് സുരക്ഷയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് 15/8/2019 സ്വാതന്ത്ര്യദിനത്തിൽ പ്രവർത്തനം ആരംഭിച്ച കൂട്ടായ്മ അതേ വർഷം ഒക്ടോബർ മാസത്തിൽ തന്നെ സീബ്ര ലൈനിൽ കാൽനട യാത്രക്കാർക്ക് മുൻഗണന എന്ന വിഷയത്തോടനുബന്ധിച്ച് വർക്കല ഗവൺമെന്റ് ഹൈസ്കൂളിൽ ചിത്രരചനാ മത്സരവും അധ്യാപകരും വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ഉൾപ്പെടുന്ന സുരക്ഷാ ക്യാമ്പയിനും ട്രാഫിക് സന്ദേശങ്ങൾ രേഖപ്പെടുത്തിയ ലഘുലേഖ വിതരണവും നടത്തി റോഡ് നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന് തുടക്കം കുറിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലിൽ നടത്തിയ 2ാം ഘട്ട ട്രാഫിക് ബോധവൽക്കരണത്തിന് ലഭിച്ച വൻ ജനപിന്തുണ എടുത്തു പറയേണ്ടതാണ്. ആറ്റിങ്ങൽ നഗരസഭയും പോലീസും ഒപ്പം അവനവഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ SPC കേഡറ്റുകളും ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ഒത്തുചേർന്നുകൊണ്ട് അവിസ്മരണീയമായ ഒരു ട്രാഫിക് ബോധവൽക്കരണ പരിപാടി സാധ്യമാക്കി. അതോടൊപ്പം കേരള ട്രാഫിക് പോലീസിന്റെ സൗണ്ട് ഓഫ് സിറ്റിസണിന്റെ പ്രവർത്തകരെ തിരഞ്ഞെടുത്ത് ട്രാഫിക് നിയമങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള പരിശീലനം നൽകിയത് സംഘടനയുടെ പ്രവർത്തനങ്ങൾക്കുള്ള ട്രാഫിക് പോലീസിന്റെ അംഗീകാരം കൂടിയായി. ഇതെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും സീബ്ര ലൈനിൽ കൂടി ജനങ്ങൾ ക്രോസ് ചെയ്യുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് മനസ്സിലാക്കിയത്. സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന സമയത്ത് വാഹനങ്ങൾ നിർത്തേണ്ട ആവശ്യകതയും SPC സ്റ്റുഡൻസിന് ഇവർ ചേർന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രധാനമായിട്ടും റോഡ് ആക്സിഡൻറ്റ്സ് കൂടുന്നുണ്ട്. അതിൽ 50% ആക്സിഡൻറ്റ്സ് ഉണ്ടാകുന്നത് പെഡസ്ട്രിയൻ ക്രോസിങ്ങിന് ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ പെഡസ്ട്രിയൻസ് സാധാരണഗതിയിൽ അവരുടെ ആവശ്യം പ്രമാണിച്ച് സീബ്ര ലൈൻ അല്ലാതെയും ക്രോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ സീബ്ര ലൈനിൽ കൂടി മാത്രമേ ക്രോസ് ചെയ്യാവൂ. സീബ്ര ലൈൻ ലക്ഷ്യമാക്കിയാണ് വാഹനങ്ങൾ വരുന്നത്. പക്ഷേ അത് പ്രോപ്പറായിട്ട് നടക്കാതെ വരുമ്പോഴാണ് ആക്സിഡൻറ്റ്സ് കൂടുന്നത്. അപ്പം അങ്ങനെ ആക്സിഡൻറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പുതുതലമുറയും കൂടെ മുൻകൈ എടുത്തുകൊണ്ടുള്ള നടത്തിയ ഒരു പ്രോഗ്രാമാണിത്. ഈ പ്രോഗ്രാം മുഖേന നമുക്ക് എല്ലാ സ്ഥലത്തും ചെയ്യുകയാണെങ്കിൽ അത് മൊത്തത്തിലുള്ള ആക്സിഡൻറ്റ് കുറയ്ക്കാനും അതുമൂലം ഉണ്ടാകുന്ന ജനങ്ങളുടെ പരിക്കുകളും ഡെത്തും കുറയ്ക്കാനും നമുക്ക് കഴിയും. അപ്പോൾ ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ ഒരു ദിവസം റോഡ് അപകടങ്ങൾ മരിക്കുന്നത് 12 പേരാണ്. ആവറേജ് ഒരു മാസം 360 പേര് റോഡ് അപകടങ്ങൾ മരിക്കുന്നുണ്ട്. അത് ഒരു തെറ്റും ചെയ്യാൻ നിരപരാധികളാണ് റോഡിൽ മരിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്തരം റോഡിൽ മരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറയ്ക്കുക, അടുത്ത മാസം മരിക്കാൻ പോകുന്ന 360 പേരുടെ ജീവൻ രക്ഷിക്കുക എന്നൊരു ദൗത്യമാണ് നമ്മുടെ ഈ സൗണ്ട് ഓഫ് സിറ്റിസൺ എന്ന് പറയുന്ന വാട്സാപ്പ് കൂട്ടായ്മ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മുടെ ഇപ്പോൾ ആറ്റിങ്ങൽ SI ഉദ്ഘാടനം ചെയ്ത പ്രോഗ്രാം നടന്നത്. അപ്പോൾ SPCയും ആറ്റിങ്ങൽ NSS യൂണിറ്റും ഉണ്ടായിരുന്നു. ഈ പ്രോഗ്രാം കേരളത്തിലെ മുഴുവൻ സ്കൂളുകളുടെ മുൻവശത്തും സീബ്ര ലൈനുകൾ ഉണ്ടാകുക, ഉള്ള സീബ്ര ലൈനുകളെ ശരിയായി പുനഃസ്ഥാപിക്കുക, അതിനെ പരിപാലിക്കുക, അതിനുവേണ്ടി ഒരു ഒപ്പുശേഖരണം ഇപ്പോൾ നടന്നു. നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ബാക്കി ഇതിന് വേണ്ടപ്പെട്ട നാറ്റ്പാക്ക് പോലെയുള്ള റോഡുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഇതിൻ്റെ കോപ്പി അയക്കുന്നുണ്ട്. അപ്പം ട്രാഫിക് ഒരു സംസ്കാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി സൗണ്ട് ഓഫ് സിറ്റിസന്റെ പ്രോഗ്രാം ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് മാത്രമാണ്. ഇനി പ്രോഗ്രാം തുടർന്നുകൊണ്ടേയിരിക്കും. 2019 അവസാനത്തോടു കൂടി കേരളം
ട്രാഫിക് പോലീസിലെ ട്രാഫിക് ക്ലബ് വിങ്ങും സൗണ്ട് ഓഫ് സിറ്റിസണും സംയുക്തമായി വർക്കലയിലെ ഇയോൺ എൻട്രൻസ് കോച്ചിംഗ് സെന്റർ എന്ന സ്ഥാപനത്തിലെ 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ട്രാഫിക് ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി സുരക്ഷ നമുക്കും നാടിനും എന്ന സംരംഭത്തിന് തുടക്കം കുറിച്ചു. ഒട്ടനവധി റോഡ് സുരക്ഷാ പാളിച്ചകളും സിഗ്നലുകളുടെ അപാകതയും ആവശ്യകതയും അതാത് ഉദ്യോഗസ്ഥരെയും സർക്കാരിനെയും കൃത്യസമയത്ത് അറിയിക്കുകയും അപാകതകൾ ഒട്ടുമിക്കതും പരിഹരിക്കുവാനും ഈ കാലയളവിൽ SOCക്ക് സാധിച്ചിട്ടുണ്ട്. നിരന്തരമായ ഇടപെടലുകളുടെ ശ്രമഫലമായി കേരളത്തിൽ ആദ്യമായി വാഹനങ്ങളിൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തിയ പോസ്റ്ററുകൾ പതിപ്പിക്കുവാനുള്ള അനുമതിയും സംഘടനയുടെ ചരിത്ര നേട്ടമാണ്. സൗണ്ട് ഓഫ് സിറ്റിസൺ എന്ന് പറഞ്ഞാൽ പൗരന്മാരുടെ ശബ്ദം, പൗരന്മാരുടെ ഒച്ച. മാനവരാശി ഒറ്റക്കെട്ടായി നേരിടുന്ന കൊറോണ എന്ന മാരക വ്യാധിക്കെതിരെ SOCയും മാതൃകാപരമായി പ്രവർത്തിക്കുകയാണ്. ഗ്ലോബൽ മലയാളികളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനുമായി ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും സംഘടനയുടെ അംഗങ്ങൾ സുസജ്ജരായി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു കഴിഞ്ഞു. ലോക്ക്ഡൗണിൽ മഹാരാഷ്ട്രയിൽ തൊഴിൽ സ്ഥലത്ത് അവഗണിക്കപ്പെട്ട് അവശ്യ സാധനങ്ങൾ പോലും ലഭിക്കാതിരുന്ന 20-ൽ പരം മലയാളി സഹോദരന്മാർക്ക് കളക്ടറെ അറിയിച്ച് സഹായമെത്തിച്ചും ദുബായ് ലേബർ ക്യാമ്പിലെ കൊറോണ പോസിറ്റീവായ ഒരു സുഹൃത്തിനൊപ്പം 48 മണിക്കൂറോളം കഴിയേണ്ടി വന്ന 17ഓളം മലയാളികളെ ദുബായ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്ന് സംരക്ഷിക്കുവാനായത് SOCയുടെ സാമൂഹ്യ സേവന രംഗത്തെ കർത്തവ്യബോധത്തിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയുടെ കോളേജിൽ കുറെ യുവാക്കൾ പെട്ടെടുക്കുന്നതായിട്ട് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായി. അപ്പോൾ അത് കണ്ട് നിലവിലിവിടെ ഞങ്ങൾക്ക് ഫുഡോ അത്യാവശ്യം താമസിക്കാനുള്ള സൗകര്യമോ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് സൗണ്ട് ഓഫ് സിറ്റിസൺസിന്റെ ഗ്രൂപ്പ് മെമ്പേഴ്സ് ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ എല്ലാ ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇവിടുന്ന് എങ്ങനെയാലും ഞങ്ങളെ നാട്ടിലെത്തിക്കാനും നിങ്ങൾ സഹായിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഒരുപാട് നന്ദി എല്ലാവർക്കും. താങ്ക് യു. ആറ്റിങ്ങൽ മുതാക്കൽ പഞ്ചായത്തിലും വർക്കല വെട്ടൂർ പഞ്ചായത്തിലും മാസ്കുകൾ വിതരണം ചെയ്ത് ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ആത്മവീര്യം വളർത്താൻ ശ്രമിച്ചതോടൊപ്പം തന്നെ ഈ കൂട്ടായ്മ വർക്കല പോലീസിൻ്റെ സ്നേഹസ്പർശമെന്ന പദ്ധതിയിലൂടെ 300-ൽ പരം ആളുകൾക്ക് വർക്കലയിലും ആറ്റിങ്ങലിൽ ക്യാൻസർ സെൻ്ററിലെ രോഗികൾക്കും ഭക്ഷണം വിതരണം ചെയ്യുകയുണ്ടായി. മനുഷ്യരാശി തന്നെ വളരെ പ്രതിസന്ധി ഘട്ടത്തിലായ ഈ അവസരത്തിൽ അന്നദാനം മഹാദാനം എന്ന ആശയം സാധ്യമായത് മനുഷ്യത്വം മുൻനിർത്തി ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന സൗണ്ട് ഓഫ് സിറ്റീസിൻ്റെ അംഗങ്ങളുടെ നിസ്സീമമായ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മുടെ ഈ മേഖലയുടെ പ്രതിനിധിയാണ് ശ്രീ സാജു. അദ്ദേഹം പറഞ്ഞ ഞങ്ങളുടെ ഈ വെട്ടൂർ പഞ്ചായത്തിൽ കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഈ പഞ്ചായത്ത് അധികാരികളുടെ പ്രധാനമാണ് ഈ ഒരു സംരംഭത്തിൽ സൗണ്ട് ഓഫ് സിറ്റീസൺ ഗ്ലോബൽ മലയാളി ഉൾപ്പെടുത്തുന്ന പ്രസ്ഥാനമാണ്. അപ്പോൾ ഇത് വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങൾ ഹൃദയം കൊണ്ട് തരികയാണ്. ഈ ഇവിടെ നടക്കുന്ന കൊറോണ വളരെ പെട്ടെന്ന് ശമിച്ചുകൊണ്ട് നമ്മുടെ ലോകത്ത് എല്ലാവർക്കും ശാന്തി സമാധാനം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ സൗണ്ട് ഓഫ് സിറ്റിസൺ സംഘടന നൽകിയ ഫുഡ് ഇന്നിപ്പോൾ 2ാം ദിവസമാണ് അവിടെ എത്തിയിട്ടുള്ളത്. അവർക്ക് പോലീസിൻ്റെയും ജനങ്ങളുടെയും പേരിലുള്ള നന്ദി അറിയിക്കാം. വിവിധ മേഖലകളിലെ ജനോപകാരപ്രദമായ എല്ലാ വിഷയങ്ങളിലുമുള്ള SOCയുടെ സജീവ സാന്നിധ്യം നിങ്ങളിലെത്തിക്കുകയും അതുപോലെ ജനനന്മയ്ക്കായി സ്വന്തം ജീവിതം തന്നെ മാറ്റിവെച്ച ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഒട്ടനവധി സാമൂഹ്യ പ്രവർത്തകരെയും അവരുടെ പ്രവർത്തനങ്ങളെയും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതുമാണ് SOC ഗ്ലോബൽ മീഡിയയുടെ പ്രാഥമിക ലക്ഷ്യങ്ങളിലൊന്ന്. റോഡിൽ ഓരോ ദിവസവും റോഡിൽ അപകടങ്ങൾ ഉണ്ടാകുന്നു, ആൾക്കാർ മരണപ്പെടുന്നു. ഒരു തെറ്റും ചെയ്യാതെ, ഒരു കുറ്റവും ചെയ്യാതെ, ഒരു യുദ്ധമുണ്ടാകാതെ, ഒരു പ്രളയമുണ്ടാകാതെ, ഒരു കലാപം ഉണ്ടാകാതെ ഓരോ ദിവസവും റോഡിൽ മരിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഓരോ ദിവസവും കൂടി വരിക. ഈ അളവ് കുറയ്ക്കുക എന്നുള്ളത് ഒരു പൗരൻ എന്ന നിലയിൽ നമ്മുടെ കടമയാണ്. വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നിങ്ങളുടെ കടമയാണ്. വരും നാളുകളിൽ നാം എല്ലാം ഷെയർ ചെയ്യേണ്ടതും ലൈക്ക് ചെയ്യേണ്ടതും ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടത്തേണ്ടതും നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിന്റെ പ്രവർത്തകരെക്കുറിച്ചുമാകട്ടെ. അതിലേക്കായി ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ സൗണ്ട് ഓഫ് സിറ്റിസൺസ് നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. നമസ്കാരം, ഞാൻ ഗായകൻ ഉണ്ണിമൻ. സൗണ്ട് ഓഫ് സിറ്റിസൺസ് എന്ന ഗ്രൂപ്പും അതിൻ്റെ പ്രവർത്തകർ നടത്തുന്ന
ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കും ഈ കൂട്ടായ്മയുടെ ഇനിയുള്ള ഭാവി പരിപാടികൾക്കും എല്ലാവിധ ആശംസകളും നന്മകളും പിന്തുണയും നൽകുന്നു. സൗണ്ട് ഓഫ് സിറ്റിസൺ എന്നത് നിങ്ങളുടെയും ശബ്ദമാണ്. സോ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു ദ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി വലതുവശത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്.